ഹലോ ഗൈസ്, വെൽക്കം ടു KL40 ഗാരേജ്. നമ്മളിപ്പോൾ പുതിയ പ്രൊജക്റ്റായിട്ട് ചെയ്യാൻ പോണത് ഒരു ഹോണ്ട സിറ്റി ഓപ്പൺ ബോഡി ആയിട്ട് കൺവേർഷൻ ചെയ്യാൻ പോവാം. വണ്ടിയുടെ കോലം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിനെ ഇനി ഓപ്പൺ ബോഡിയിലേക്ക് കൺവേർഷൻ ചെയ്യാൻ പോവുകയാണ്. ഇത് ഫുള്ള് ഇതിലും സ്പെക്കായിട്ട് പക്ക ഓപ്പൺ ബോഡി ആയിട്ടാണ് വണ്ടി പണിതിറക്കാൻ പോണത്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് നമ്മുടെ ഗ്യാരേജിൻ്റെ തന്നെ വണ്ടിയാണ്. ഷോയ്ക്ക് ഇറക്കാൻ വേണ്ടി മാത്രമായിട്ട് ചെയ്യാനുള്ള ഒരു കൺസെപ്റ്റാണ് ഉദ്ദേശിക്കുന്നത്.